ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഹെയർ ബാൻഡിൻ്റെ 5 വ്യത്യസ്ത ഡിസൈനുകളാണ് കാണിക്കുന്നത്. ഗ്ലിറ്റർ ട്യൂബ്സും ക്ലോത്ത്സും ഫ്ലവേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള 5 ഡിസൈനുകളാണ് ഞാൻ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനുകളാണ് ഇതൊക്കെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഏത് ഡിസൈനാണ് ഇഷ്ടമായതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യത്തെ ഹെയർ ബാൻഡ് ഗ്ലിറ്റർ ട്യൂബ് ഉപയോഗിച്ചിട്ട് ഡബിൾ ലെയറായിട്ട് ചെയ്തെടുക്കുന്ന ഒരു ഹെയർ ബാൻഡാണ്. അപ്പോൾ അതിനായിട്ട് 2 ഹെയർ ബാൻഡ് എടുത്ത് ഗ്ലിറ്റർ ട്യൂബ് ഇതുപോലെ കയറ്റി 2 സൈഡിൽ നിന്ന് 2 പീസാക്കിയിട്ടാണ് ഞാൻ കയറ്റി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് സെൻറ്ററിലൊന്ന് പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ തന്നെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് അതിൻ്റെ മേലുള്ള ഗ്ലിറ്ററിൻ്റെ കവറിങ് എല്ലാം കളഞ്ഞു. എന്നിട്ട് ആ ട്യൂബ് മാത്രമായിട്ട് ഈ 2 ഹെയർ ബാൻഡ് കൂടെ ഒരുമിച്ച് വെച്ച് ട്യൂബിൻ്റെ ഉള്ളിലൂടെ കയറ്റി കൊടുത്തു. ഹെയർ ബാൻഡിൻ്റെ 2 സൈഡിലും ഇതുപോലെ ഒരുമിച്ച് കയറ്റി കൊടുത്തു. എന്നിട്ട് ഇതൊരു റിബണിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പശ തേച്ചിട്ട് ഈ 2 ഹെയർ ബാൻഡും ഒരുമിച്ചൊന്ന് ചുറ്റി ഒട്ടിച്ചെടുത്തു. സെക്കൻഡ് ഹെയർ ബാൻഡും ഗ്ലിറ്റർ ട്യൂബ് ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഗ്ലിറ്റർ ട്യൂബിൻ്റെ കൂടെ കുറച്ച് പോളൻ ഫ്ലവേഴ്സും ഫോം ഫ്ലവേഴ്സും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു പീസ് ഗ്ലിറ്റർ ട്യൂബ് ഹെയർ ബാൻഡിൻ്റെ പകുതി വരെ കയറ്റി കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഫോം ഫ്ലവേഴ്സും പോളൻ ഫ്ലവേഴ്സും ഈ ഒരു കമ്പിയിൽ ഇങ്ങനെ ചുറ്റിച്ചെടുത്തു. നന്നായിട്ട് ടൈറ്റ് ആക്കിയിട്ട് ഇതിനെ കെട്ടി കൊടുക്കണം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന പീസുകളെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കി. ഞാനിവിടെ 2 കളർ ഫോം ഫ്ലവറും ഒരു പോളൻ ഫ്ലവേഴ്സുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കളേഴ്സൊക്കെ മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു പീസ് ഫോം ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ഈ ഫ്ലവേഴ്സ് ഒട്ടിച്ച ഭാഗത്തിൻ്റെ അടിഭാഗത്തേക്ക് നന്നായിട്ട് ടൈറ്റായിട്ട് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ഈ ബാക്കി വരുന്ന ഹെയർ ബാൻഡിൻ്റെ ഭാഗത്തേക്ക് ഒരു പീസ് ഗ്ലിറ്റർ ട്യൂബ് കൂടെ കട്ട് ചെയ്തിട്ട് കയറ്റി എന്നിട്ട് അതിൻ്റെ എൻഡിൽ ബീഡ്സ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഈ ഒരു ഹെയർ ബാൻഡ് ലേസ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വീതി കുറഞ്ഞ ലേസാണ് എടുത്തിട്ടുള്ളത്, കാരണം ഹെയർ ബാൻഡ് വീതി കുറഞ്ഞതായതുകൊണ്ട്. എന്നിട്ട് ഒരു ലേസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിന് 2 അറ്റം ഒന്ന് ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി. അതിന് ശേഷം അതിന് മേലെ സെൻറ്ററിലായിട്ട് കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തു. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു ഹെയർ ബാൻഡ് ഡിസൈനാണ്. ഈ ഒരു ഹെയർ ബാൻഡ് ഡിസൈനായിട്ട് ഒരു സാറ്റിൻ ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ ഒരു ഹെയർ ബാൻഡിൻ്റെ ലെങ്ത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് അതിൻ്റെ എൻഡ് ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം 2 സൈഡും കൂടി യോജിപ്പിച്ച് അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ഒരു സൂചി എടുത്തിട്ട് ഇതിൻ്റെ അറ്റത്തൊന്ന് കോർത്തു. എന്നിട്ട് ഇതൊന്ന്
മറിച്ചിട്ടെടുത്തു. എന്നിട്ടൊരു ഹെയർ ബാൻഡിൻ്റെ റിങ് ഈ ഒരു ക്ലോത്തിലൂടെ കയറ്റി എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കി. എന്നിട്ട് അതിൻ്റെ അറ്റങ്ങൾ ഒന്ന് ഗ്ലൂ തേച്ചിട്ട് മടക്കി ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു സിൽവർ കളർ ത്രെഡ് എടുത്തിട്ട് ഇതുപോലെ അങ്ങനെ ക്രോസ് ചെയ്ത് ചുറ്റി കൊടുത്തു. ഇടയ്ക്കിടയ്ക്കൊന്ന് ഗമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഓരോ ഗ്യാപ്പിലും ബീഡ്സ്, ഹാഫ് ബീഡ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, അതിനൊന്ന് ഗമ്മിട്ടിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഈ ഒരു ഡിസൈന് ക്ലോത്ത് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല നീളമുള്ള ഒരു പീസ് എടുത്തു. എന്നിട്ട് അതിങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ടതൊന്ന് ഇതുപോലെ മറിച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ സ്റ്റിച്ചിട്ട ഭാഗം സെൻറ്ററിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഓരോ പ്ലീറ്റ് ആക്കി സ്റ്റിച്ച് ചെയ്തെടുത്ത് എന്നിട്ട് ഇതാ ഒരു ഹെയർ ബാൻഡ് എടുത്ത്, ഇതൊരു ഇത്തിരി വീതിയുള്ള ഹെയർ ബാൻഡാണ്. ഈ ഒരു ഹെയർ ബാൻഡ് മുൻപത്തെ ഡിസൈനിൽ കാണിച്ചതുപോലെ ഒരു ക്ലോത്ത് കൊണ്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഹെയർ ബാൻഡിന് മേലേക്കായിട്ട് ഇതുപോലെ ഈ പ്ലീറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ക്ലോത്ത് ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു ലേസ് എടുത്തിട്ട് രണ്ടറ്റം ഒന്ന് ചൂടാക്കി കൊടുത്തു. ശേഷം ഇങ്ങനെ ഒട്ടിച്ച് ഫിനിഷ് ചെയ്തെടുത്ത്